Hi dears, welcome back to Aiza's world. Niyan ningalude munnil vannittullathu ente chedigalkokke vichodukkunna valathe kurichittulla onnu ningalayittu onnu share cheyyan vicharichu rendu vidham valangalanu njan thayaraakki edukkunnathu njan ente chedigalkokke vichoduthittu nalla result kittittulla oru valanaanu ningalayittu parichayapeduthan povunnathu indinte munneyittu ningal ente channel aadyamayittanannu kaanunnengil onnu subscribe cheyya ഒപ്പം തന്നെ ആ ബെൽ ഐക്കൺ എന്ന് എനേബിൾ ചെയ്യുക അതിൽ ഓൾ നില ഓപ്ഷൻ നിങ്ങൾ മറക്കാതെ പ്രസ് ചെയ്യണം എങ്കിലേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാത്തതിന് ഇത് എങ്ങനെ ചെയ്തു കൊടുക്കും എന്ന് നമുക്ക് നോക്കാം ഇത് നമ്മളെ അടുക്കള വേസ്റ്റാണ് കാരണം നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നറൊക്കെ കഴിച്ചിട്ടുള്ള ഈ ഉള്ളിത്തോല് അതുപോലെ തന്നെ ദോർച്ച് മത്തനിലാണ് ഒന്നും തന്നെ വേസ്റ്റാക്കി കളയേണ്ട കാരണം ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചെടിയുടെ ചുവട്ടിലൊന്ന് ചേർത്തിട്ട് മണ്ണിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ ചോർത്താൽ നല്ലൊരു വളമാണ് സാധാരണ എല്ലാ ദിവസവും ഇതുപോലെ ഉള്ളിത്തോലൊക്കെ ഉണ്ടാവുമല്ലോ അപ്പോൾ ഇതൊന്നും കളയാത്തതിന് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇതുപോലെ ഒന്ന് തടം തുറന്നിട്ട് ചെറുതായിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി ചട്ടിയിലുള്ള ചെടിയിലാണെങ്കിലും ചെറുതായിട്ട് കൈവച്ചിട്ടൊന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ടൊന്ന് തുറന്നിട്ട് അതിനൊന്ന് ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടണമെങ്കിലേ ആ ഒരു വളം നമ്മളെ ചെടിയിട്ടൊന്ന് അതിൽ വേഗം തന്നെ നലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ അപ്പോൾ അതിങ്ങനെ ചെയ്തെടുക്കായിരിക്കും നല്ലത് പക്ഷേ ഈ ഒരു ഉള്ളിത്തോൽ എന്ന് പറയുന്നത് ചിലർക്കാരനല്ല കേട്ടോ നല്ല ഒരു എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഇതാണ് അപ്പം സാധാരണ ഇതൊക്കെ ചെയ്ത് നിങ്ങൾക്ക് അറിയായിരിക്കും നല്ലൊരു വളമാണ് ഉള്ളിയുടെ തോല് അതുപോലെ തന്നെ നമ്മൾ എന്തും തന്നെ കളയേണ്ട ചായയുടെ ചണ്ടി അതുപോലെ തന്നെ ഇതൊക്കെ രണ്ടാമതെന്ന് പറയുന്നത് ഈ നേന്ത്രക്കായ പഴുത്ത നേന്ത്ര തൊലിയാണ് എടുത്തിട്ടുള്ളത് ഇത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക ഇത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ കുറച്ച് വെള്ളത്തിൽ അത് അങ്ങനെയാണ് ഞാൻ എൻ്റെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ തേയിലപ്പൊടി നമ്മൾ ചായപ്പൊടി ഉണ്ടല്ലോ ചായ ഉണ്ടാക്കിയതിൻ്റെ ചണ്ടിയല്ല സാധാ ഒരു സ്പൂൺ ചായപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇത് ഈ ഒരു പാത്രത്തിൽ നമ്മൾ ഏത് പാത്രത്തിലാണ് വെള്ളം എടുക്കുന്നത് ആ പാത്രത്തിൽ രണ്ടരട്ടി വെള്ളം ഇത് തണുത്തതിന് ശേഷം അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം ഇത് ഞാൻ കാണിച്ചു തരാം ഇതിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ നന്നായിട്ടെന്ന് പറയുകയാണെങ്കിൽ തിളച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആ ഒരു നേന്ത്രക്കാ തൊലിയിലേയും ഒക്കെ ഒന്ന് സത്തൊന്ന് ഇറങ്ങി വരണമെങ്കിൽ തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം ഇത് നമ്മളെ ചെടികൾക്ക് ഗ്രോ വിത്ത് വരാനും അതുപോലെ തന്നെ ഫ്ലവർ വരാനും നല്ലൊരു വളമാണ് നല്ലൊരു വളമെന്ന് പറയുകയാണെങ്കിൽ ഇത് നമുക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ അപ്പോൾ ഞാനിത് ചെയ്തിട്ട് റിസൾട്ട് കണ്ടിട്ടാണ് നിങ്ങളെ മുന്നിൽ ഇതൊന്ന് എത്തിക്കുന്നത് അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതൊക്കെ എന്താ പറയുക അടുക്കള വേസ്റ്റിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു വളമാണല്ലോ അപ്പോൾ ഇതിപ്പോൾ ഞാൻ വൈകുന്നേര സമയത്താണ് കേട്ടോ അത് അരിച്ച് മാറ്റുന്നത് രാവിലെയാണ് ഇത് തിളപ്പിച്ചെടുത്തിട്ടുള്ളത് അപ്പം നല്ല പോലെ തണുത്തതിന് ശേഷം നമ്മളെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ വാഴയുടെ തൊലിയും അതുപോലെ തന്നെ ചായപ്പൊടി തിളപ്പിച്ച ഈ ഒരു പാത്രത്തിലോട്ട് ആ ഒരു കപ്പ് നമ്മളെടുത്ത പാത്രത്തിലുള്ള ഒരു പാത്രം വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക ശേഷം ഇതിലോട്ടൊന്ന് അരിച്ചു മാറ്റാം പിന്നെ നമ്മളെ ചെടികൾക്കൊക്കെ വളം കൊടുക്കുന്ന സമയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിരാവിലെ അല്ലെങ്കിൽ വൈകുന്നേര സമയത്തിൽ ആയിരിക്കും നല്ലത് എങ്കിലാണ് ആ ചെടികൾക്കൊക്കെ നല്ലൊരു ഇത് എനർജറ്റിക്കായിട്ട് നമ്മൾ പിന്നെ കിട്ടുള്ളൂ നമ്മൾ വെയിലുള്ള സമയത്തോ അല്ലെങ്കിൽ ഒരു ഉച്ച സമയത്തോ അങ്ങനെയൊന്നും ഒഴിച്ചു കൊടുക്കരുത് വൈകുന്നേര സമയങ്ങളിലാണ് ഞാൻ സാധാരണ എൻ്റെ ചെടികൾക്കൊക്കെ അതുപോലെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാറുള്ളത് പിന്നെ 10 മണി ചെടിക്കൊക്കെ നല്ലതാട്ടോ നന്നായിട്ട് പൂത്തു വരും ഇതിപ്പം ഒരു മാസത്തിൽ 2 തവണ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ അപ്പോൾ എന്നാൽ തന്നെ നന്നായിട്ട് ചെടി നല്ല ഗ്രോത്ത് കാണിക്കുകയും ചെയ്യും ഇലച്ചെടികളൊക്കെ ആണെങ്കിൽ നല്ല നന്നായിട്ട് അതിൻ്റെ തളർപ്പ് വരുന്നത് നമുക്ക് കാണാൻ കഴിയും ഇതുപോലെ എല്ലാ ചെടികൾക്കും ഒന്ന് ഒഴിച്ചു കൊടുക്കുക അപ്പം ഈ ഒരു വളത്തിൻ്റെ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാം കേട്ടോ അപ്പം നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും താങ്ക്സ്